ഹൈടെക് ഡോ ഗേജാണ് പരിചയപ്പെടുന്നത്. രണ്ടിൻ്റെയും ലെങ്ത്ത് 5 ഫീറ്റും വിഡ്ത്ത് 4 ഫീറ്റും ഹൈറ്റ് 5 ഫീറ്റ്. 2 ഗേജ് തന്നെയാണ്. ഇതിൻ്റെ താഴെ കൊടുത്തിരിക്കുന്നത് ഫസ്റ്റ് ക്വാളിറ്റി ഫ്ലോറാണ്. പിന്നെ സൈഡുകളിൽ കൊടുത്തിരിക്കുന്നത് GI പൈപ്പ്. എല്ലാ സൈഡിലും കൊടുത്തിരിക്കുന്നത് നമ്മൾ ഇത് ഫുള്ള് GI പൈപ്പിലാണ് ചെയ്തിരിക്കുന്നത്. മുകളിൽ പ്ലൈവുഡ് എന്തെങ്കിലും ഇട്ടിട്ട് ചൂട് കുറയ്ക്കാനായിട്ടുള്ളത്, അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും ഗ്യാപ്പ് ഇട്ടിരിക്കുന്നത് നമ്മൾ പ്ലൈവുഡ് ഇടാനായിട്ട്. പിന്നെ അത് അടിയിൽ നമ്മളൊരു സ്റ്റെപ്പ് നായ്ക്ക് കയറാൻ ഇറങ്ങാനൊക്കെ ആയിട്ട് സൗകര്യത്തിനായിട്ട്. പിന്നെ താഴെ വേസ്റ്റ് ട്രേ അതും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് സൈഡിൽ സബ് ഡോറ് ഫുഡ് കൊടുക്കാനായിട്ടുള്ളത്. കംപ്ലീറ്റ് GI പൈപ്പിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതുപോലെ മറ്റൊരു ഗേജ് 5.4 ഹൈറ്റ് 5 അടി. ഇതിൽ താഴെ കൊടുത്തിരിക്കുന്നത് ഫസ്റ്റ് ക്വാളിറ്റി ഫ്ലോർ തന്നെ, ബ്ലാക്ക് കളർ. ഇതിൻ്റെ താഴെ നമ്മളൊരു സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. വേസ്റ്റ് ട്രേ അതും കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ സൈഡിൽ കൊടുത്തിരിക്കുന്നത് 6 mm GI നെറ്റാണ്. പിന്നെ അതുപോലെ ഇത് നമ്മൾ മെഡിസിൻ എന്തെങ്കിലും വെക്കുക, ചങ്ങല വളർത്തിടാനൊക്കെ ആയിട്ട് അതും കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് ഫുഡ് കൊടുക്കണതിൻ്റെ 2 എണ്ണം കൊടുത്തിട്ടുണ്ട് നമ്മൾ. ഫുഡ് ട്രേ, പിന്നെ അതുപോലെ വേസ്റ്റ് ട്രേ. ഇത് നമ്മളിതുപോലെ നെറ്റ് താഴെ ഇതിൽ വെൽഡ് ചെയ്യാതെ നമ്മൾ കയറ്റിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്, ഇതിൻ്റെ ഹൈറ്റ് കൂട്ടിയിട്ട്. ഇവിടെ വെച്ച് വെൽഡ് ചെയ്യുമ്പോൾ തുരുമ്പ് പിടിക്കാനുള്ള ചാൻസ് കുറവായിരിക്കും. പിന്നെ ഇതിൽ നമ്മൾ ചിലർ ചോദിക്കേണ്ടത് ഇതിൽ റേറ്റ് കൊടുത്തിട്ട് ചെയ്യാൻ പറ്റില്ല. റേറ്റ് കൊടുത്തിട്ട് നമുക്ക് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഇതിൻ്റെയൊക്കെ അകലം കൊടുത്തിരിക്കുന്നത് 2.4 ഇഞ്ചാണ് ഇതിൻ്റെ സ്പേസ് കൊടുത്തിരിക്കുന്നത് അകലം. ഇതൊക്കെ അകലം കൂട്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഈ കൊടുത്തിരിക്കുന്ന GI നെറ്റ് 6 mm മാറ്റിയിട്ട് 5 mm 4 mm എല്ലാം ഉപയോഗിക്കാം. അപ്പോൾ ഒക്കെ റേറ്റിൽ മാറ്റം വരും. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഷീറ്റ് 0.35 ആണ്. അത് കുറച്ചിട്ട് തിക്നെസ് കുറവുള്ള ഷീറ്റ് ഇടാം. അപ്പോൾ അതിലൊക്കെ റേറ്റിൽ മാറ്റങ്ങൾ കുറയും. അതുപോലെ ഫ്ലോറായാലും ഫസ്റ്റ് ക്വാളിറ്റി സെക്കൻഡ് ക്വാളിറ്റി ഒക്കെ ഉണ്ട്. അപ്പോൾ ഏത് ഫ്ലോർ വേണമെങ്കിൽ ഉപയോഗിച്ചാലും അതിൻ്റെ റേറ്റിൽ കുറവുണ്ടാവും. ഇതൊക്കെ ഫസ്റ്റ് ക്വാളിറ്റി ഫ്ലോറാണ്. അപ്പോൾ അതിനനുസരിച്ച് റേറ്റ് അതിന് കേജിന് വരും. ഇതിൻ്റെ റേറ്റ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ നോക്കിയാൽ മതി.